ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഫർസ്റ്റ് വേൾഡ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത് സോയ മഞ്ചൂരിയൻ ആണ്. റൈസിൻ്റെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. നമുക്കിതിൻ്റെ വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ടി 100 ഗ്രാമിൻ്റെ ചെറിയൊരു കപ്പിൻ്റെ അളവിൽ 4 കപ്പ് സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചിട്ട് സോയ ചങ്ക്സ് ഈ ചൂടുവെള്ളത്തിൽ 15 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാം. പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ വലിയ ക്യാപ്സിക്കം എടുക്കണമെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പകുതി എടുത്താൽ മതിയാകും. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സ്പ്രിംഗ് ഒനിയൻ ചെറുതായി കട്ട് ചെയ്തത് 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ജിഞ്ചറും ഗാർലിക്കും ചെറുതായി കട്ട് ചെയ്തത് 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 15 മിനിറ്റ് മുമ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച സോയ ചങ്ക്സ് വേർത്ത് വന്നിട്ടുണ്ട്. ഇനി അത് പിഴിഞ്ഞ് അതിലത്തെ വെള്ളം കളഞ്ഞിട്ട് നന്നായി വാഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ സോയ ചങ്ക്സിൻ്റെ ആ സ്മെല്ലൊക്കെ പോയി കിട്ടും. ഞാനിവിടെ സോയ ചങ്ക്സ് ഇതുപോലെ 2 കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മസാല വയ്ക്കുമ്പോൾ സോയ ചങ്ക്സിൽ മസാല പെട്ടെന്ന് പിടിച്ചു കിട്ടും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എന്നിവ ഇടാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർക്കാം. പിന്നെ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സാധാ മുളക് പൊടിയാണ് യൂസ് ചെയ്യണമെങ്കിൽ 1/4 ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാകും. ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, 1 ടേബിൾ സ്പൂൺ സോയ സോസ് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ വിനീഗറും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മിനിമം 1/2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് അതിലേക്ക് സോയ ചങ്ക്സ് ഓരോന്നായി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സോയ ചങ്ക്സ് ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് 2 വശവും കുക്കായി വരുമ്പോൾ ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ജിഞ്ചർ ഗാർലിക് ചെറുതായി കട്ട് ചെയ്തത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുത്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സവാള ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ സാധാ ചില്ലി ചിക്കനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടിടാം. സവാള പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും സ്പ്രിംഗ് ഒനിയനും ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. സവാളയുടെ തണ്ടിനെയാണ് സ്പ്രിംഗ് ഒനിയൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് നാട്ടിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, വീട്ടിൽ നമുക്കിത് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്കൊരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 100 ഗ്രാമിൻ്റെ ഒരു ചെറിയ കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അത് കോൺഫ്ലവറിൽ നന്നായി മിക്സ് ചെയ്യാം. സവാളയും ക്യാപ്സിക്കം ഒക്കെ അധികം അങ്ങോട്ട് വഴറ്റേണ്ടതില്ല. 60-70% ഒക്കെ കുക്കായാൽ മതി. ക്യാപ്സിക്കം ഒക്കെ ഈ കറിയിൽ കടിക്കാൻ കിട്ടണം. ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോയ സോസും 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. സോയ ചങ്ക്സ് ഈ ഗ്രേവിയിൽ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. സോയ ചങ്ക്സ് റെഡി ആയിട്ടുണ്ട്. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൻ കൂടി അമർത്തുക, എങ്കിലേ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.